നമുക്ക് എല്ലാവർക്കും വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെ ആയിരിക്കില്ലേ നമ്മുടെ നാട്ടിലെ ഉത്സവം എന്ന് പറയുന്നത്. നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് എന്നൊരു വികാരം തന്നെയല്ലേ. അങ്ങനെ ഇന്ന് എൻ്റെ നാട്ടിലെ ഉത്സവമാണേ. അതിന് പെട്ടെന്ന് നിന്ന് നിപ്പില് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അപ്പോഴേ ഇറങ്ങി കിട്ടിയ ഫസ്റ്റ് ട്രെയിൻ പിടിച്ച് ഞാൻ നാട്ടിലേക്ക് എത്തി. പിന്നെന്താ, ഉത്സവം വന്നു കണ്ടു എത്തിയപ്പോൾ തന്നെ 6 മണിയൊക്കെ ആവാറായി. പിന്നെ ഫ്രഷ് ആയി കാണാൻ വേണ്ടി ഇറങ്ങി നിന്നു. പിന്നെ എഴുന്നള്ളത്തും ആനയും ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിന്നേ. അപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. ഉത്സവമല്ലേ, അപ്പൊ ഫാമിലി എല്ലാം ഒരുമിച്ചൊന്ന് കാണാൻ പറ്റുന്ന അവസരമല്ലേ. അങ്ങനെ അവർക്ക് കുറെ ഹൈഡ്രജൻ ബലൂൺസ് ഒക്കെ അവർ വാങ്ങിയിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കളിയായി ചിരിയായി എല്ലാരും കൂടെ നല്ല രസമായിരുന്നു. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉത്സവം നടക്കുമ്പോൾ മെയിൻ ആണല്ലോ കറണ്ട് പോക്കെന്ന് പറയുന്ന സംഭവം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന വന്നു മക്കളെ. ഇതാണ് TVR ബോയ്സ്, തുറവൂർ ബോയ്സ് എന്ന് പറയും നമ്മുടെ ടീം. ഫുൾ ടീം ഉത്സവം മൊത്തം അവർ തൂക്കിയെന്ന് തന്നെ പറയണം. എന്നാ അടിപൊളി പരിപാടിയായിരുന്നു അറിയുമോ. ആന അടിപൊളി, പിന്നെ എൻ്റെ ടീം അടിപൊളി, പിന്നെന്താ വൈബാക്കി. അപ്പോഴേക്കത് ഈ ചേട്ടൻ വന്ന് ഇങ്ങനെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടു. പേടിപ്പിക്കാനാണെന്ന് തോന്നുന്നു. പുള്ളി പെട്ടെന്ന് പേടിപ്പിക്കുന്ന രീതി വന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പോയി. എന്തോ ഭാഗ്യത്തിന് താഴെ പോയില്ല. പിന്നെ ദേ അടുത്ത പുള്ളി. ഭയങ്കര രസമുണ്ടായിരുന്നു. എല്ലാരും എൻജോയ് ചെയ്ത് ഒരുമിച്ച് നൈസ് ഉത്സവമായിരുന്നു ഈ വട്ടം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ കുറെ ഫ്ലോട്ടൊക്കെ കണ്ടു. എല്ലാം ഒന്നും കണ്ട് ആസ്വദിച്ചങ്ങനെ നിൽക്കാൻ പറ്റിയിരുന്നില്ല. നമ്മൾ ഫുൾ എൻജോയ്മെന്റ്, ഡാൻസ് കളി, പാട്ട്, ചെണ്ടമേളം പിന്നെ എപ്പോഴും എടുത്തു പറയേണ്ടത് തന്നെയാണല്ലോ. നമുക്ക് മലയാളികൾക്ക് വികാരം തന്നെയാണല്ലോ. അതിനോടൊപ്പം ഒന്നും എത്താൻ പറ്റില്ല. ആട്ടം കലാസമിതിയുടെ നല്ല അടിപൊളി ചെണ്ടമേളം കോരി തിരിച്ചു പോകും. അതും എൻജോയ് ചെയ്ത് കുറച്ചു നേരം ഡാൻസും പാട്ടൊക്കെ ഉത്സവം കളറാക്കി നമ്മൾ തിരിച്ചു പോന്നു.